ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രെഡ് ബജ്ജിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ബ്രെഡ് ആവശ്യമാണ്, അതുപോലെ തന്നെ കുറച്ച് ജീരകം, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു മുട്ട, ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ്. അപ്പോൾ ഇത് നമ്മൾ മൈദയിലാണ് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൈദയിലേക്ക് നമ്മൾ ആവശ്യത്തിന് കളറിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കുഴക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത് മിക്സാക്കിയതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് മുട്ടയും അതുപോലെ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നത്. മിക്സ് ആക്കുന്നതിന് മുന്നേ നമ്മൾ മുട്ട ചേർത്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് മിക്സായി കിട്ടില്ല. അപ്പോൾ ഇതേ രീതിയിൽ ഒരു വിസ്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇനി ഇതൊന്നുകൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഈ മുട്ടയും മൈദയും നന്നായി യോജിപ്പിക്കുന്ന വിധത്തിൽ മിക്സാക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ 1 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ ഓരോ ബ്രെഡായിട്ട് മുക്കിയെടുത്ത് നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പാത്രം ചൂടാകുമ്പോൾ നമ്മളിത് വറുത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഈ ബാറ്ററിലേക്ക് ബ്രെഡ് ഓരോന്നായിട്ട് ഇതേ രീതിയിൽ മുക്കി 2 സൈഡും നന്നായിട്ട് നമ്മൾ ക്രിസ്പി ആകുന്ന രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ബ്രെഡിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ബാറ്റർ കോട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ ബ്രെഡ് നന്നായിട്ട് എണ്ണ കുടിക്കും. അപ്പോൾ ഈ രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എണ്ണയൊന്നും കുടിക്കാതെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രെഡ് ബജ്ജി നമുക്ക് കിട്ടും. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് ആകുമ്പോൾ നമ്മൾ ഇതേ രീതിയിൽ മറിച്ചിട്ട് രണ്ടാമത്തെ സൈഡും നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതേ രീതിയിൽ ബാക്കിയുള്ള ബ്രെഡും ഈ ബാറ്ററിൽ മുക്കി ഇതേ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ ബ്രെഡ് ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.